ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതും നമ്മൾ സാധാരണ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. കേട്ടു ഒരു കാറ്റിൻ മർമരം. ഐ ഹേർഡ് ദ മർമർ ഓഫ് എ വിൻഡ്. ഞാൻ കേട്ടു ഒരു കാറ്റിൻ മർമരം. ഐ ഹേർഡ് എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടു. എന്താ കേട്ടത്? ദ മർമർ ഓഫ് എ വിൻഡ്, കാറ്റിൻ്റെ മർമരം. മർമറിങ് എന്ന് പറഞ്ഞാൽ പിറുപിറുക്കുക എന്നുള്ള അർത്ഥമുണ്ട്. പിന്നെ കാറ്റിൽ മരങ്ങളിങ്ങനെ ആടിയിലയുന്ന ഒരു മർമര ശബ്ദമുണ്ട്, അതിനെയും പറയൂ കേട്ടോ. ഐ ഹേർഡ് ദ മർമർ ഓഫ് എ വിൻഡ്. ഞാൻ കേട്ടു ഒരു കാറ്റിൻ മർമരം. എത്തുന്നു പൂക്കൾ തൻ സുഗന്ധം. അക്കാറ്റിൽ ഒഴുകിയെത്തുന്നു പൂക്കൾ തൻ സുഗന്ധം. ഇൻ ദ എയർ ദ ഫ്ലവേഴ്സ് ക്യാരി ദയർ ഫ്രാഗ്രൻസ്. ആ കാറ്റിൽ ഒഴുകി, ആ കാറ്റിൽ എങ്ങനെയാണ്? ആ കാറ്റിൽ ഇൻ ദ എയർ, ആ കാറ്റിൽ ഒഴുകിയെത്തുന്നു പൂക്കൾ തൻ സുഗന്ധം. ദ ഫ്ലവേഴ്സ് ക്യാരി ദയർ ഫ്രാഗ്രൻസ്. പൂക്കൾ വഹിച്ചു കൊണ്ടുവരികയാണ്. എന്താണ് വഹിച്ചു കൊണ്ടുവരുന്നത്? പൂക്കൾ തൻ സുഗന്ധം, ഫ്രാഗ്രൻസ്. പൂക്കളുടെ സുഗന്ധത്തിനാണ് ഫ്രാഗ്രൻസ് എന്ന് പറയുക കേട്ടോ. ആ കാറ്റിൽ ഒഴുകിയെത്തുന്നു പൂക്കൾ തൻ സുഗന്ധം. ദയർ ഫ്ലവേഴ്സ് ക്യാരി ദയർ ഫ്രാഗ്രൻസ്. ആ കാറ്റിൽ ഒഴുകിയെത്തുന്നു പൂക്കൾ തൻ സുഗന്ധം. താരാട്ടിൽ അലിഞ്ഞു ചേർന്നു. ദാറ്റ് ഡിസോൾവ്ഡ് ഇൻ ലുല്ലാബൈ. അതൊരു താരാട്ടിൽ അലിഞ്ഞു വന്നു. ഡിസോൾവ് പറഞ്ഞാൽ അലിഞ്ഞു ചേരുക എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ലുല്ലാബൈ എന്നുള്ളതിൻ്റെ അർത്ഥം താരാട്ട് പാട്ട്. ദാറ്റ് പറഞ്ഞാൽ അത് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ദാറ്റ് ഡിസോൾവ്ഡ് ഇൻ ലുല്ലാബൈ. അതൊരു താരാട്ടിൽ അലിഞ്ഞു ചേർന്നു. ദാറ്റ് ഡിസോൾവ്ഡ് ഇൻ ലുല്ലാബൈ. അതൊരു താരാട്ടിൽ അലിഞ്ഞു ചേർന്നു. കാറ്റേറ്റ് എൻ കൺതടങ്ങളിൽ നിദ്ര തഴുകിയെത്തി. ഇൻ ദ ഐ ട്രാക്ക് ഓഫ് ക്രിയേറ്റിവിറ്റി ഡിസെൻഡഡ് സ്ലീപ്പ്. ആ കാറ്റേറ്റ് എൻ കൺതടങ്ങളിൽ നിദ്ര തഴുകിയെത്തി. ഇൻ ദ ഐ ട്രാക്ക് ഓഫ് ക്രിയേറ്റിവിറ്റി ഡിസെൻഡഡ് സ്ലീപ്പ്. ആ കാറ്റേറ്റ് എൻ കൺതടങ്ങളിൽ നിദ്ര തഴുകിയെത്തി. അറിയാതെ എൻ്റെ മിഴികൾ അടഞ്ഞുപോയി. അൺനോയിങ്ലി മൈ ഐ ക്ലോസ്ഡ്. അറിയാതെ എൻ്റെ മിഴികൾ അടഞ്ഞുപോയി. അൺനോയിങ്ലി എന്ന് പറഞ്ഞാൽ അറിയാതെ. മൈ ഐസ് ക്ലോസ്ഡ്. അറിയാതെ എൻ്റെ മിഴികൾ അടഞ്ഞുപോയി. അത് എൻ്റെ മിഴികൾ അടഞ്ഞുപോയി എന്തിലേക്കാണ്? നിദ്രയാം ആലിംഗനത്തിൽ. ഇൻ ദാറ്റ് സ്ലീപ്പ് എംബ്രാസ്. ആ നിദ്രയാം ആലിംഗനത്തിൽ. എംബ്രാസ് എന്ന് പറഞ്ഞാൽ ആലിംഗനത്തിൽ. സ്ലീപ്പ് പറഞ്ഞാൽ ഉറക്കത്തിൻ്റെ. ഇൻ ദാറ്റ് സ്ലീപ്പ് എംബ്രാസ്. ആ നിദ്രയാം ആലിംഗനത്തിൽ. woke up startled hearing something suddenly. I woke up പറഞ്ഞാൽ എഴുന്നേൽക്കാം. സ്റ്റാർട്ട്ലഡ് പറഞ്ഞാൽ ഞെട്ടി ഉണരുന്നതിനാണ് സ്റ്റാർട്ട്ലഡ് പറയുക. ഹിയറിങ് പറഞ്ഞാൽ കേട്ടിട്ട്. എന്താണ്? സംതിങ് സഡൻലി, പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നു. ഐ woke up startled ഹിയറിങ് സംതിങ് സഡൻലി. പെട്ടെന്നെന്തോ ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നു. ഐ woke up startled ഹിയറിങ് സംതിങ് സഡൻലി. പെട്ടെന്നെന്തോ ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നു. ഹാഡ് ഫാളൻ ഇൻ ദ ഫീൽഡ്. ഒരു തേങ്ങ പറമ്പിൽ വീണതായിരുന്നു. കോക്കനട്ട് പറഞ്ഞ ഒരു തേങ്ങ. ഹാഡ് ഫാളൻ എന്ന് പറഞ്ഞാൽ വീഴുന്നതിന്. എവിടെയാണ് വീണത്? ഇൻ ദ ഫീൽഡ്, പറമ്പിൽ. എ കോക്കനട്ട് ഹാഡ് ഫാളൻ ഇൻ ദ ഫീൽഡ്.
പറമ്പിൽ ഒരു തേങ്ങ വീണതായിരുന്നു. എ കോക്കനട്ട് ഹാഡ് ഫാളൻ ഇൻ ദ ഫീൽഡ്. പറമ്പിൽ ഒരു തേങ്ങ വീണതായിരുന്നു. ആരവം ഞാൻ കേട്ടു. ഐ ഹേർഡ് ദ സൗണ്ട് ഓഫ് ന്യൂ റെയിൻ. പുതുമഴയുടെ ആരവം ഞാൻ കേട്ടു. ഐ ഹേർഡ് ദ സൗണ്ട് ഓഫ് ന്യൂ റെയിൻ. റെയിൻ എന്ന് പറഞ്ഞാൽ പുതിയ മഴ, ഹേർഡ് എന്ന് പറഞ്ഞാൽ കേൾക്കുക. ഐ ഹേർഡ് ദ സൗണ്ട് ഓഫ് ന്യൂ റെയിൻ. പുതുമഴയുടെ ആരവം അല്ലെങ്കിൽ സൗണ്ട് ഞാൻ കേട്ടു. മഴ കൊണ്ട മണ്ണിൻ്റെ മണം എൻ്റെ മൂക്കിൽ തുളച്ചു കയറി. The smell of the soil pierced my nose with the rain. മഴ കൊണ്ട് മണ്ണിൻ്റെ മണം എൻ്റെ മൂക്കിൽ തുളച്ചു കയറി. പുതുമഴ പെയ്യുമ്പോൾ എങ്ങനെയാണ് മണ്ണിൽ ഇങ്ങനെ ഇതാവുമ്പോൾ പൊടിയുടെ മണവും മണ്ണിൻ്റെ മണം ഇങ്ങനെ പൊന്തും. അതാണ് പറയുന്നത്. ദ സ്മെൽ ഓഫ് ദ സോയിൽ, അതായത് മണ്ണിൻ്റെ മണം. പിയർസ്ഡ് മൈ നോയ്സ്, എൻ്റെ മൂക്കിൽ തുളച്ച് കയറി. പിയർസ്ഡ് പറഞ്ഞാൽ തുളച്ച് കയറുന്നതിന് പറയാം. വിത്ത് ദ റെയിൻ, മഴ കൊണ്ട് മണ്ണിൻ്റെ മണം എൻ്റെ മൂക്കിൽ തുളച്ച് കയറി. ദ സ്മെൽ ഓഫ് ദ സോയിൽ പിയർസ്ഡ് മൈ നോയ്സ് വിത്ത് ദ റെയിൻ. മഴ കൊണ്ട് മണ്ണിൻ്റെ മണം എൻ്റെ മൂക്കിൽ തുളച്ച് കയറി. ടു ജസ്റ്റ് സ്ക്രിബിൾഡ് സംതിങ് ഗേസിങ് അറ്റ് ദ റെയിൻ. സ്ക്രിബിൾ എന്ന് പറഞ്ഞാൽ കുത്തി കുറിക്കുന്നതിനാണ് പറയുക കേട്ടോ. ഗേസിങ് എന്ന് പറഞ്ഞാൽ മീനട്ട് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഐ ടു ജസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറുതെ. ഐ ടു ജസ്റ്റ് സ്ക്രിബിൾഡ് സംതിങ് ഗേസിങ് അറ്റ് ദ റെയിൻ. ഞാൻ ആ മഴയിൽ മീനട്ട് വെറുതെ ഓരോന്ന് കുത്തിക്കുറിച്ചു. ഐ ടു ജസ്റ്റ് സ്ക്രിബിൾഡ് സംതിങ് ഗേസിങ് അറ്റ് ദ റെയിൻ. ആ മഴയിൽ മീനിട്ട് വെറുതെ ഞാൻ ഓരോന്ന് കുത്തിക്കുറിച്ചു. ഞാനൊരു പാട്ട് പോലെ എഴുതിയതാണ്. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പാട്ട് രൂപത്തിൽ പാടണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇതിങ്ങനെ ആയിപ്പോയിട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.